chica yo Cassandra y grabo yo para atrás atmevalla разум убивала музыка. ഹായ് ഫ്രണ്ട്സ്, ISL ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ISLൽ 5 സബ്സ്ക്രിപ്ഷൻ കുറവായതുകൊണ്ട് ആയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ആകാംക്ഷയായി കാത്തിരിക്കുന്ന ISL മത്സരം ഇനി ദിവസങ്ങൾ മാത്രം നമുക്ക് കാത്തിരിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി കുറച്ച് പ്രീ സീസൺ മത്സരം കൂടിയുണ്ട്. ഇന്നോ നാളെ ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷയായിട്ട് ഒരു കളി ഉണ്ടാകുന്നതാണ്. പ്രീ സീസൺ മാച്ച് ഫസ്റ്റ് മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സും ATK ബംഗാളും ഇറങ്ങുമ്പോൾ നമുക്കൊരു വിഷമമുള്ള കാര്യം ജിങ്കൻ ATK ഇറങ്ങുന്നതാണ്. അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സ് വീഡിയോയുമായി ഇനിയും വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Я дико yo Cassandra и грибу я подраз отмевала разум убивала музыканта. Тем не менее я